നമുക്ക് റൊട്ടേഷണൽ ലൈൻസിൻ്റെ ഇൻറ്റൻസിറ്റി എന്തൊക്കെ ഫാക്ടേഴ്സാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് നോക്കാം. റൊട്ടേഷണൽ സ്പെക്ട്രം, റിജിഡ് ഡയാറ്റമിക് മോളിക്യൂളിൻ്റെ റൊട്ടേഷണൽ സ്പെക്ട്രത്തിനകത്ത് നമുക്ക് ഈക്വലി സ്പേസ്ഡ് ആയിട്ടുള്ള സ്പെക്ട്രൽ ലൈൻസാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. കറസ്പോണ്ടിങ് ടു ഡെൽറ്റ ജെ ഇസ് ഈക്വൽ ടു +1 അല്ലേ. അപ്പോൾ ആ ട്രാൻസിഷനെ നമുക്ക് ഇങ്ങനെ എഴുതാം: ജെ ഇസ് ഈക്വൽ ടു 0 ടു ജെ ഇസ് ഈക്വൽ ടു 1, ജെ ഇസ് ഈക്വൽ ടു 1 ടു ജെ ഇസ് ഈക്വൽ ടു 2, ജെ ഇസ് ഈക്വൽ ടു 2 ടു ജെ ഇസ് ഈക്വൽ ടു 3 എക്സെട്ര. അപ്പോൾ ഈ സ്പെക്ട്രൽ ലൈൻസിൽ ഏതിനാണ് ഇൻറ്റൻസിറ്റി കൂടുതൽ എന്ന് ഡിറ്റർമിൻ ചെയ്യുന്നത് ഏത് ഇൻറ്റൻസിറ്റി നിന്നാണോ ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ലെവലിലെ പോപ്പുലേഷനാണ്, അല്ലെ നമ്പർ ഓഫ് മോളിക്യൂൾസിനെയാണ്. നമ്പർ ഓഫ് മോളിക്യൂൾ പ്രസൻറ്റ് ഇൻ ദാറ്റ് ലെവൽ ഡിറ്റർമിൻ ദ ഇൻറ്റൻസിറ്റി ഓഫ് ദാറ്റ് സ്പെക്ട്രൽ ലൈൻ. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ലോ നമ്മൾ നേരത്തെ പറഞ്ഞു, ബോൾട്ട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ ആണ്. അപ്പോൾ നമുക്കത് NJ, ഇനി J വാല്യൂ ദ പോപ്പുലേഷൻ ഇസ് ഈക്വൽ ടു NJ ഇസ് ഈക്വൽ ടു N0, അത് ഗ്രൗണ്ട് സ്റ്റേറ്റിലെയാണ് പോപ്പുലേഷൻ, എക്സ്പോണൻഷ്യൽ റേസ് ടു -EJ/KT അല്ലേ. ഇവിടെ K എന്ന് പറയുന്നത് ബോൾട്ട്സ്മാൻ കോൺസ്റ്റൻ്റ് ആണ്, T എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഇൻ കെൽവിനാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ റൊട്ടേഷണൽ എനർജിയുടെ കേസിൽ EJ എന്ന് പറയുന്നത് EJ ആണ്. അതെന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം J എന്ന് പറയുന്നത് BJ × J+1 ആണെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ J നമുക്ക് എനർജി ആക്കണമെങ്കിലോ EJ/hc എന്ന് പറയുന്നതാണ് J. അതുകൊണ്ട് നമുക്ക് EJ എന്ന് പറയുന്നത് എന്തെഴുതാം? BHC × J × J+1 എന്ന് എഴുതാം. അപ്പോൾ അത് നമുക്ക് ബോൾട്ട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ NJ/N0 എന്ന് പറയുന്നത് 2J+1 എക്സ്പോണൻഷ്യൽ റേസ് ടു -BHC J × J+1/KT എന്ന് കിട്ടും. ഇനി ഇതൊരു ഫംഗ്ഷനായി അല്ലേ, പോപ്പുലേഷൻ്റെ ഫംഗ്ഷൻ ഇൻ ടേംസ് ഓഫ് J ആണ് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ്റെ മാക്സിമം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. അതുകൊണ്ട് ഏത് J വാല്യൂവിനാണ് മാക്സിമം കിട്ടുന്നതെന്നാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഫംഗ്ഷനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് 0 കിട്ടുന്ന പോയിൻറ്റിനാണ് നമ്മൾ അതിൻ്റെ എക്സ്ട്രീം പോയിൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം dNJ/dJ = 0 കിട്ടുന്ന കറസ്പോണ്ടിങ് ആയിട്ടുള്ള J വാല്യൂ ആയിരിക്കും മാക്സിമം ഇൻറ്റൻസിറ്റി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് NJ/N0 എന്ന് പറയുന്നത് നേരത്തെ ഇക്വേഷനകത്തുനിന്ന് നമ്മളൊന്നുകൂടെ എടുത്തെഴുതി. ഇനി അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ dNJ/J എന്ന് പറയുന്നത് 2 ടേംസാണ് വന്നേക്കുന്നത് അല്ലേ. 2J+1 എക്സ്പോണൻഷ്യൽ റേസ് ടു -HC J × J+1/KT. അപ്പോൾ അതിനെ നമുക്ക് UV മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ടേം ഇൻറ്റു അപ്പം 2J+1 ഇൻറ്റു സെക്കൻഡ് ഡിഫറൻഷ്യൽ ഓഫ് സെക്കൻഡ് ടേം, ദാറ്റ് ഈസ് എക്സ്പോണൻഷ്യൽ റേസ് ടു -HC J × J+1/KT ഇൻറ്റു എക്സ്പോണൻഷ്യലിൻ്റെ മുകളിൽ കിടക്കുന്നത് J എന്നല്ല, അപ്പോൾ ആ കോഎഫിഷ്യൻ്റ് കൂടെ വരണം, അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എഴുതണം. അപ്പോൾ -BHC 2J+1/KT എന്ന് കിട്ടും. അത് രണ്ടാമത്തെ ടേം എന്താ? ആദ്യത്തെ ഡിഫറൻഷ്യൽ 2J+1 ഡിഫറൻഷ്യൽ എന്ന് പറയുന്നത് 2 ആണ്. പിന്നെ ഇൻറ്റു സെക്കൻഡ് ടേം, ദാറ്റ് ഈസ് എക്സ്പോണൻഷ്യൽ റേസ് ടു -BHC J × J+1/KT എന്ന് പറയുന്നതാണ്. അപ്പോൾ = 0 അതിനെ ഈക്വേറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് മാക്സിമം പോയിൻ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ 0 = എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടി. അപ്പോൾ ആ ടേം നോക്കിക്കുക, അതിനകത്തെല്ലാം എക്സ്പോണൻഷ്യൽ റേസ് ടു -BHC J × J+1/KT എന്നുള്ളത് കോമൺ ആണ്. അപ്പോൾ അതിനെ നമ്മൾ കോമൺ ആയിട്ട് എടുത്തു. അപ്പോൾ 0 = എക്സ്പോണൻഷ്യൽ റേസ് ടു -BHC J × J+1/KT ഇൻറ്റു 2J+1 the whole square ഇൻറ്റു -BHC/KT +2 ആണെന്ന് കിട്ടും അല്ലേ. അപ്പോൾ ഈ ഒരു ടേം 0 ആവണമെങ്കിൽ കണ്ടീഷൻ ഈ ബ്രാക്കറ്റിനുള്ളിലുള്ള ടേം 0 ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എഴുതാം 2J+1 the whole square ഇൻറ്റു -BHC/KT ഇസ് ഈക്വൽ ടു -2 എന്നുണ്ട്. അപ്പോൾ രണ്ടിടത്തും മൈനസ് ഉണ്ട്. അപ്പോൾ മൈനസ് പോകുമ്പോൾ നമുക്ക് 2J+1 the whole square എന്ന് പറയുന്നത് അറേഞ്ച് ചെയ്താൽ 2KT/BHC എന്ന് കിട്ടും. അതിനകത്ത് നമുക്ക് സ്ക്വയർ റൂട്ട് എടുക്കുന്ന ഉടനെ 2J+1 വാല്യൂ കിട്ടും. എന്ന് പറയുന്നത് √2
2kT/BHC ആണെന്ന് പറയാം അല്ലേ. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് ജെയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടി 2J എന്ന് പറയുന്ന എണ്ണം എടുത്തു. 2J എന്ന് പറയുന്ന √2kT/KHC മൈനസ് 1 എന്ന് കിട്ടി. ഇനി അതിനകത്തുനിന്ന് J മാക്സിൻ്റെ വാല്യൂ അതിനകത്തുനിന്ന് ഇടാം. 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പോരെ. അപ്പോൾ √KT/2BHC മൈനസ് 1 ആയിരുന്നു. അത് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1/2 എന്ന് വരും. അപ്പോൾ അതാണ് മാക്സിമം ഇൻറ്റൻസിറ്റി കിട്ടാനുള്ള ജെയുടെ വാല്യൂ എന്ന് പറയുന്നത്. നമുക്ക് ഇതിനൊരു ഗ്രാഫ് വരയ്ക്കും. അതായത് എക്സ് ആക്സിസിൽ റൊട്ടേഷണൽ കോണ്ടന്റ് നമ്പറും വൈ ആക്സിസിൽ പോപ്പുലേഷനും NJ/N0 എന്ന് പറയുന്നത് എന്താണ് 2J+1 എക്സ്പോണൻഷ്യൽ റേസ് ടു മൈനസ് BHC J × J+1 അല്ലേ. അപ്പോൾ /KT അതാണല്ലോ. അപ്പോൾ അത് വൈ ആക്സിസിലുമാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഗ്രാഫ് എന്ന് പറയുന്ന ഒരു എക്സ്പോണൻഷ്യലായിട്ടുള്ള ഒരു കർവായിട്ട് കിട്ടും. അപ്പോൾ അത് 2 കേസസിലാണ് നമ്മളിവിടെ ഇത് കൺസിഡർ ചെയ്തേക്കുന്നത്. 2 B വാല്യൂവിന് ചെറിയ വാല്യൂ ഒരു വലിയ വാല്യൂ. B' എന്ന് പറയുന്നത് ബിഗർ വാല്യൂ ആണ് കമ്പയറിങ് വിത്ത് B ആയിട്ട് എടുക്കുക. അപ്പം B എന്ന് പറയുന്നത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ പർട്ടിക്കുലർ ഡയറ്റോമിക് മോളിക്യൂളിനെയാണ്. അപ്പോൾ 2 രീതിയിലുള്ള മോളിക്യൂൾ നമ്മളിവിടെ സെലക്ട് ചെയ്തു. ബിയുടെ വാല്യൂ കുറവുള്ളതും കൂടുതലുള്ളതും. അപ്പോൾ അതിൻ്റെ ഗ്രാഫ് നോക്കുന്ന ഉടനെ ജെയുടെ വാല്യൂ ബിയുടെ വാല്യൂ കുറവുള്ളതിനാണ് കൂടുതലെന്ന് കിട്ടി. ബിയുടെ വാല്യൂ കൂടുന്നതനുസരിച്ച് അത് ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റി. അതുപോലെ ബിയുടെ വാല്യൂ കുറവുള്ളതിനാണ് ഇൻറ്റൻസിറ്റിയും കൂടുതൽ എന്ന് നമുക്ക് കിട്ടി. അപ്പം ഗ്രാഫിൽ നിന്ന് നമുക്ക് അതിൻ്റെ വേരിയേഷൻ നമുക്ക് പറയാവുന്നത് ജെ കറസ്പോണ്ടിങ് ടു √KT/2HC മൈനസ് ഹാഫ് എന്ന് പറയുന്നതായിരിക്കും മാക്സിമം ഇൻറ്റൻസിറ്റി കിട്ടുന്നത്. ആ വാല്യൂവിനേക്കാളും വെരി ലോ ആയിട്ടുള്ള ജെ വാല്യൂ വെരി ഹൈ ആയിട്ടുള്ള ജെ വാല്യൂവിനും വളരെ ചെറിയ ഇൻറ്റൻസിറ്റി മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ എന്നാണ് ഈ ഗ്രാഫ് സൂചിപ്പിക്കുന്നത്.